ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ മാതാജി കൃഷ്ണ ഹരേ വന്നില്ലയോ? ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. സോറി മാതാജി മ്യൂട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുറെ സമയമില്ല. ഇപ്പൊ തിരുനേരം നോക്കി ഇപ്പൊ തീരുന്നു വിചാരിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹരേ കൃഷ്ണ. ശരി മാതാജി കംപ്ലീറ്റ് ചെയ്തോളാം കേട്ടോ. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഓം തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 12 ഭക്തിയോഗം അല്ലെ. അധ്യായം 12 ഭക്തിയോഗം. നമ്മൾ ഏത് യോഗത്തിലൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്? ഏത് യോഗത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്? ഭക്തിയോഗത്തിലൂടെ. ഭക്തിയോഗത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഭക്തിയോഗം. ഭക്തിയോഗത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഭക്തിയോഗത്തിലൂടെ. ഭക്തിയോഗത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഭക്തിയോഗത്തിലൂടെ. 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 ഭ
ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ആദ്യത്തെ 6 അധ്യായം ഏത് യോഗായിരുന്നു? മാതാജി ഇന്ന് ജപമാല അല്ലായിരുന്നില്ലേ? എങ്ങനെ? ഇന്ന് ജപമാല അല്ലായിരുന്ന മാതാജി? ഞാൻ ജപമാലയാന്ന് പറഞ്ഞേക്കും. ഹരേ കൃഷ്ണ. സാരില്ല മാതാജി, ജപല്ല എല്ലാവർക്കും നല്ലതല്ല, എല്ലാവരും കേൾക്കല്ലേ ഭഗവാന്റെ നാമം ജപിക്കുന്നത്. കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് നമ്മ പറഞ്ഞത് ഇപ്പോ? ഏത് ചെയ്യാം? കർമ്മയോഗ. രണ്ടാമത്തത് ഭക്തിയോഗം, മൂന്നാമത്തെ ഭാഗം അല്ലെ. അപ്പൊ നമ്മൾ ഇന്നലെ 11ാമത്തെ അധ്യായം കണ്ടിരുന്നു, ഭഗവാന്റെ വിശ്വരൂപം അല്ലെ. ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ചാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അതിൽ വിഭൂതിയാണോ വിശ്വരൂപം ഇന്നലെ കണ്ടത്? 11ാമത്തെ വിഭൂതികള്. അതെ, വിഭൂതി എന്ന് പറയാം. 11ാമത്തെ 12ാമത്തെ അധ്യായത്തിൽ എന്താ ഭഗവാൻ കുറെ വിശ്വരൂപത്തിനെ കുറിച്ച് ഭഗവാൻ ഏതൊക്കെ രൂപമാണ് അതിൽ കാണിച്ചു കൊടുക്കുന്നത് അർജുനന്? അത് കഴിഞ്ഞിട്ട് കാലരൂപത്തിലേക്ക് വന്നു, അത് കഴിഞ്ഞിട്ട് ചതുർഭുജ വന്നു, അത് കഴിഞ്ഞിട്ട് രൂപത്തിൽ വന്നു അല്ലെ. വിവിധ രൂപത്തിൽ വന്നു. ആണോ അങ്ങനെയാണോ? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? എല്ലാ മുഖങ്ങളും കണ്ണുകളും അർജുനും കണ്ടു. അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. അതൊക്കെ ഓക്കെ. ഞാൻ ചോദിച്ചത് ഇതാണ്, ഇന്നലത്തെ അധ്യായത്തില് ഭഗവാൻ ഏതൊക്കെ രൂപമാണ് അർജുനൻ കണ്ടത്? ഭഗവാന്റെ വിശ്വരൂപം കണ്ടു. അത് കഴിഞ്ഞിട്ട് ഏത് രൂപത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു? ചതുർഭുജ രൂപം. കാലരൂപത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അർജുനന് പേടിയായത്. അത് കഴിഞ്ഞിട്ടാണ് നാരായണ രൂപത്തിലേക്ക് വന്നത്, ചതുർഭുജ രൂപത്തിലേക്ക് വന്നത്. അതിനുശേഷമാണ് ശ്രീകൃഷ്ണ രൂപത്തിലേക്ക് വന്നത് അല്ലേ? അങ്ങനെയല്ലേ? ആണോ? നമ്മള് കണ്ടില്ലേ അർജുനന്റെ ഒപ്പം? പിന്നെന്താ മറന്നത് എല്ലാവരും? ഗീതാമാതാജിനെ കണ്ടിട്ട് 2 ദിവസമായി തോന്നുന്നു. ഗീതാമാതാജി, മാതാജി കേൾക്കുന്നില്ലേ? ങ്ങളും അർജുനൻ കണ്ടു. ദിവ്യാഭരണങ്ങളായ അലങ്കൃതമായ രൂപം. അപ്പൊ നമ്മളത് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ രൂപം എന്താ പറഞ്ഞത്? ഭഗവാന്റെ അർജുനൻ കണ്ട രൂപം ഇങ്ങനെയാണെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ ലാസ്റ്റ് ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്? ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ അറിയാൻ പറഞ്ഞോ? ഭഗവാൻ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? ശുദ്ധ സേവനത്തിൽ, ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഭക്തി വേണം, ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കാണ് ഭഗവാനെ അറിയാൻ സാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇവിടെ മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഇനി അടുത്ത അധ്യായത്തിൽ നമുക്ക് ഇനി അപ്പൊ എന്തറിയണം? ഭക്തി എങ്ങനെയൊക്കെ ചെയ്യാന്നറിയണം. ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാന്ന് നമുക്ക് ഇനി അറിയണം. കാരണം ഭഗവാൻ ഇവിടെ തീർത്തു പറഞ്ഞു, ഭക്തിയുടെ സേവനം ചെയ്യാതെ, ഭക്തി ഇല്ലാതെ ഭഗവാൻ അറിയാൻ സാധിക്കില്ല എന്നുള്ളത് അല്ലേ? അങ്ങനെയല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയില്ലാത്ത പോലെ ഇരിക്കണേ? ഇങ്ങനെ ഒന്നല്ലേ ആണ്. വിശ്വരൂപമൊക്കെ പഠിച്ചിട്ട് എല്ലാവരും ആകെ എന്തായി? ഓക്കെ ആണല്ലോ എല്ലാവരും? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ അപ്പൊ 12ാം അധ്യായത്തിലേക്ക് കടക്കാം. ഓക്കെ ആണോ? എല്ലാവരും ഉഷാറല്ലേ? വിഷമുണ്ടോ ആർക്കെങ്കിലും? വല്ല സന്തോഷത്തിലല്ലേ? എല്ലാവരും സന്തോഷത്തിലാണല്ലോ? നമുക്ക് ഭക്തിയോഗത്തിലേക്ക് പോകാം. വിശ്വരൂപമൊക്കെ കണ്ടു, ഇനി ഭക്തിയോഗം. കാരണം ഭഗവാൻ പറഞ്ഞു ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനം ചെയ്തിട്ടായിരിക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതെന്ന്. അപ്പൊ നമുക്ക് ഇനി അറിയേണ്ടത് എന്നാണ്? എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കും? ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് അറിയണം അല്ലെ. അപ്പൊ അതാണ് അധ്യായം 12, പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഭക്തിയോഗം അതില് പറയുന്നത്. അപ്പൊ നമുക്ക് അധ്യായം 12 ഭക്തിയോഗത്തെ കുറിച്ച് നമുക്ക് നോക്കാം. हरे कृष्णा. ओम नमो भगवते वासुदेवाय. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय.
अर्जुन उवाच एवं सततयुक्तो युक्ता ये भक्तास्त्वां परिभासते ये चाप्यक्षरम् अव्यक्तं तेषां के योगवित्तमः. അർജുനൻ ചോദിച്ചു, എല്ലാ സമയത്തും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, എല്ലാ സമയത്തും അങ്ങയുടെ ഭക്തി സേവനത്തില് ഉചിതമായിട്ട് മുന്നോട്ട് പോകുന്നവരാണോ അല്ല പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കാണ്. എപ്പോഴും ഭഗവാന്റെ സേവനം ചെയ്തു പോകുന്നവരാണോ അതല്ല ഭഗവാന്റെ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മം, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഏതാണ്? ആ ജ്യോതി, ആ പ്രകാശം, ആ പ്രകാശത്തെ ഉപാസിക്കുന്നവരാണോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ രണ്ട് ഉദ്ദേശത്തിലാണ് ഭഗവാനോട് ഇത് ചോദിക്കുന്നത്. എന്താണ്? ഒന്നാമത് അർജുനൻ അറിയണം ഏതാണ് കൂടുതൽ ശ്രേഷ്ഠതയുള്ളതെന്ന്. ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്തു പോകുന്നതാണോ അതല്ല അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണ് ആരാണ് കൂടുതൽ പരിപൂർണത നേടാൻ സാധിക്കുക എന്നുള്ളത് അർജുനൻ അറിയണം. രണ്ടാമത്തത്, അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കുന്നത്? അർജുനൻ എങ്ങനെയായിരിക്കും ഭഗവാൻ ആരാധിക്കുന്നത്? അർജുന ഭഗവാനെ വ്യക്തി രൂപത്തിലാണ് ആരാധിക്കുക. അപ്പൊ തന്റെ നിലപാട് ശരിയാണോ എന്നും കൂടി ആർക്കറിയണം? അർജുനൻ അറിയണം. അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞു തന്നെയാണ്, ഇത് ഇതില് പോയിന്റ് ഇല്ല. അപ്പൊ എന്താണ് അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാ വേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ് യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ എന്താ പറയണത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭഗവാനെ വ്യക്തി രൂപത്തില് ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് കണ്ട് മനസ്സില് ഭഗവാനെ ഭക്തിയോടുകൂടി ഭഗവാന്റെ ആ രൂപത്തില് നമ്മുടെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിച്ച് അങ്ങനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഭഗവാനെ നമുക്ക് വ്യക്തിയായിട്ട് കാണുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഭഗവാന് പ്രസാദം ഉണ്ടാക്കി കൊടുക്കാം, ഭഗവാന് മാല ചാർത്തി കൊടുക്കാം, കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ? ഭഗവാനെ നല്ല ഭംഗിയായിട്ട് ഒരുക്കാൻ നമുക്ക് സാധിക്കും. അത് ഏതിലാ സാധിക്കുള്ളൂ? വ്യക്തി രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുമ്പോഴാണ് സാധിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ എന്താ പറയുന്നത്? വ്യക്തി രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയുന്നു. ഏതോക്ഷരമനിർദ്ദേശം അവ്യക്തം പരിഭാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ, അതായത് നിരപേക്ഷ തത്വത്തെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്നിട്ട് എന്താ പറയണത്? അപ്പൊ പറഞ്ഞു, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണത നേടാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ വീണ്ടും പറയാണ്, പക്ഷെ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ കാണാം, സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തമായിട്ടും തൽപരരായിക്കൊണ്ട് എന്താ പറയണത്? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത അവ്യക്തമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള അചിന്തവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് ഭഗവാന്റെ നിരപേക്ഷ തത്വത്തെ വ്യക്തിശൂന്യ സങ്കല്പത്തെ ഉപാസിക്കുന്നവരും എവിടേക്ക് തന്നെ എത്തിച്ചേരും? ലാസ്റ്റ് ഭഗവാനെ തന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് പറഞ്ഞെങ്കിലും പിന്നെ ഭഗവാൻ പറയാണ് അടുത്ത ശ്ലോകത്തില്, പക്ഷെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് എല്ലാവരെയും സമഭാവനയോടെ കാണാൻ, സർവ്വജീവികളുടെയും നന്മയിൽ
അതിൽ തൽപരരായി കൊണ്ടിരിക്കുന്നവർക്കും എന്ത് സാധിക്കും? ബ്രഹ്മത്തെ ആരാധിച്ചാലും അവർക്കും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കാൻ സാധിക്കും? ഭഗവാനെ തന്നെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഈ 3-4 മന്ത്രങ്ങളില് ശ്ലോകങ്ങളില് ഭഗവാൻ ഇവിടെ പറയണം, അവർക്ക് ഭഗവാനെ തന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ നേരിട്ട്, പരമപുരുഷനായ കൃഷ്ണനെ നേരിട്ട് ആരാധിക്കാതെ പരോക്ഷമായ പ്രക്രിയ ചെയ്യുന്നവരും ഒടുവിൽ കൃഷ്ണനിൽ തന്നെ എത്തിച്ചേരുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞത് പൂർണ്ണമായ സാക്ഷാത്കാരം എന്ന് പറയുന്നത് എങ്ങനെ നേടാൻ സാധിക്കുള്ളൂ? ഭഗവാനെ സാക്ഷാത്കരിക്കുന്നത് കൊണ്ടേ പൂർണ്ണമായ സാക്ഷാത്കാരം നേടാൻ സാധിക്കുള്ളൂ. ഒരു ജ്ഞാനി അനേക ജന്മങ്ങൾക്ക് ശേഷമാണ് എന്ത് മനസ്സിലാക്കുന്നത്? ഭഗവാൻ സർവവും വസുദേവനാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ ആശ്രയിക്കാൻ ശ്രമിക്കുന്നത്. ജീവാത്മാവിൽ പരമാത്മാവിനെ ദർശിക്കുന്നവർക്ക് പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലാവരും ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓരോ ജീവാത്മാവിലും ആരുണ്ട്? പരമാത്മാവുണ്ട്. അങ്ങനെയുള്ളവർക്ക് പരമാത്മാവിന്റെ സാന്നിധ്യം എല്ലായിടത്തും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ പറഞ്ഞത് എന്താണ്? 3-4 ശ്ലോകങ്ങളിലെ ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്കും അവരും എവിടേക്ക് തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ എന്താണ്? കുറച്ച് സമയം എടുക്കും. ക്ലേശാധികതരസ്തേഷ്യ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവത്പിരവാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ പരമപുരുഷന്റെ അവ്യക്തമായിട്ടുള്ളതും വ്യക്തിശൂന്യമായിട്ടുള്ള ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് എങ്ങനെയാണ് പുരോഗമനത്തിന്? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിന്റെ കണ്ടിന്യൂ ചെയ്ത് പറയാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ അപ്പൊ എന്താ ഇവിടെ പ്രോബ്ലം പറയണത്? നമ്മൾ പറഞ്ഞു ഭഗവാൻ പറഞ്ഞ എന്താണ്? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് പരിപൂർണത നേടാന്ന് പറഞ്ഞു. പിന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, അല്ല, ഭഗവാന്റെ അവ്യക്തമായ രൂപത്തില് ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവർക്കും ലാസ്റ്റ് അവിടേക്ക് തന്നെ എത്തും. അവരും ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ എന്താണ് ഇവിടെ പറയുന്നത്? അടുത്തതിൽ പറയാണ്, പക്ഷെ എന്താണ്? അങ്ങനെ അവ്യക്തമായിട്ടുള്ളതും വ്യക്തിശൂന്യമായിട്ടുള്ള ആ ബ്രഹ്മത്തിൽ ആസക്തരായവർക്ക് എന്താ സംഭവിക്കുന്നത്? പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നവർക്ക് പ്രയാസമായിരിക്കും, പെട്ടെന്ന് എത്താൻ സാധിക്കില്ല, പുരോഗതി എത്താൻ സാധിക്കില്ല ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവർക്ക്. പക്ഷെ അവർക്കും എവിടേക്ക് എത്താം? ഭഗവാനിലേക്ക്. പക്ഷെ എന്താണ്? സമയം അവർക്ക് ആ വഴിക്കുള്ള മുന്നേറ്റം സമയമെടുക്കുന്നു മാത്രാണ് എന്നുള്ളതെന്ന് പറയും. സദാ ദുഷ്കരമാണ്. ഭക്തിയോഗം നേരിട്ട് ഭഗവത് സേവനമായതുകൊണ്ട് നിഷ്പ്രയാസം നമുക്ക് സാധിക്കും. ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡയറക്റ്റ് എൻട്രി ആണ് ഭഗവാന്റെ അടുത്തേക്ക്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് സാധിക്കും. പക്ഷെ എന്താണ്? ശരീരധാരിയായ ജീവാത്മാവിന് തികച്ചു സ്വാഭാവികമാണത്. അംഗീകൃത പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെയാണ് നമ്മൾ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. ഈ അർച്ചാ വിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? അംഗീകൃതമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ഒരു വിഗ്രഹ രൂപം. അതാണ് ഈശ്വരന് ഈശ്വരൻ എന്ന് പറയുന്നത്. അതായത് എന്താ പറയുക, വിഗ്രഹ രൂപം. അർച്ചാ വിഗ്രഹം എന്ന് പറഞ്ഞാല് എന്താ പറയുന്നത്? ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന ഒരു വിഗ്രഹ രൂപം. അതിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അറിയാം, നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ദൃശ്യമാകുന്ന വിധത്തിലുള്ള ഭഗവാന്റെ ഒരു വിഗ്രഹ രൂപമാണ് എന്ത്? അർച്ചാ വിഗ്രഹം എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ തന്നെ അവതാരമാണെന്ന് നമുക്ക് പറയാം. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എല്ലായ്പ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാൻ പറയാണ്, എല്ലായ്പ്പോഴും ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് മനസ്സ് ചഞ്ചലമായിട്ട് ഊന്നിക്കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ വേഗത്തിൽ തന്നെ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് ഭഗവാൻ കരകയറ്റും. അപ്പോ എല്ലായ്പ്പോഴും ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ, ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവരെ, അങ്ങനെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യും? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്, ആ സമുദ്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഭഗവാൻ
കരകയറ്റുമെന്ന് ഭഗവാൻ ഇവിടെ 6-7 ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരണം. അതൊന്നും കൂടി ക്ലിയർ ആക്കി തരാണ് ഭഗവാൻ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് പറയാണ് അല്ലെ. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പറഞ്ഞു അവ്യക്തമായ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർക്ക് പ്രയാസമേറുന്നു പറഞ്ഞു. പക്ഷെ ഭഗവാന്റെ ആ വ്യക്തിരൂപത്തെ ആരാധിക്കുന്നവര്, ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് എന്താണ്? അവർക്ക് പെട്ടെന്ന് തന്നെ ജനന മരണത്തിൽ നിന്ന് കരകയറാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ അവരെ പെട്ടെന്ന് തന്നെ കരകയറ്റുമെന്നാണ് 6-7 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. കാരണം ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ നമുക്ക് എന്തറിയാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ മൂല്യത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ പ്രാപിക്കണം എന്നുള്ളവർ എന്ത് ചെയ്യണം? ഭഗവാനെ മനസ്സിലുറപ്പിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം. ഭഗവാനെ ആകർഷിപ്പിക്കുന്ന ഒരു കാര്യം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. നാമം ജപിക്കുകയാണെങ്കിൽ എന്താണ്? നമ്മൾ പറഞ്ഞു ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും എന്ത് ചെയ്യും? നാവിന്മേൽ നൃത്തമാടും. ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയും നാവിന്മേൽ നൃത്തമാടും നമ്മൾ എന്ത് ചെയ്യുമ്പോ? ഭഗവാന്റെ നാമം ജപിക്കുമ്പോ. ഇനി 8 മുതലുള്ള ശ്ലോകത്തില് എങ്ങനെയൊക്കെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും, നമുക്ക് എങ്ങനെയൊക്കെ ഭക്തിയുടെ സേവനം ചെയ്യാം എന്നുള്ളതാണ് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞത്. എങ്ങനെയാണ് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് നോക്കാം. മയ്യാ വേമന ആതസ്വ മയി ബുദ്ധി നിവേശയ നിവാസിഷ്യസി മയ്യേവ അത ഊർധം ന സംശയ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഭഗവാൻ എന്താ ആദ്യം പറയുന്നത്? ഫസ്റ്റ് നീ എന്ത് ചെയ്യാ? നമുക്ക് ഭക്തിയെ ഇവിടെ എന്താ ഇതൊക്കെ എന്താണ്? ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാന്നാണ് ഈ പറഞ്ഞു തരുന്നത് ഭഗവാൻ. അപ്പൊ ഏറ്റവും ഫസ്റ്റ് പറയണത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം, പിന്നെ ഓരോന്നിന്റെ അത് കുറഞ്ഞു വരുന്നത് കേട്ടോ. ഏറ്റവും ഫസ്റ്റ് പറഞ്ഞതാണ് ഭഗവാനില് മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്താണ്? നിനക്ക് എന്നിൽ തന്നെ വാഴാൻ സാധിക്കും എന്നൊരു സംശയമില്ല. അപ്പൊ അതായത് എപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് സാധിക്കും? നിനക്ക് എപ്പോഴും ഭഗവാനെ തന്നെ പ്രാപിക്കാനായിട്ട്. എപ്പോഴും നിനക്ക് എന്നിൽ തന്നെ വാഴാൻ പറ്റും, നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എങ്ങനെയാണ് ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് സേവനം ചെയ്യുക, ഭക്തിപൂർവ്വം സേവനം ചെയ്യാന്ന് പറഞ്ഞാല് ഭഗവാന്റെ നാമം ജപിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഭഗവാനെ എപ്പോഴും നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അങ്ങനെ നമുക്ക് എപ്പോഴും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറയാം. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും നാവിന്മേൽ നൃത്തം വെക്കുക. അപ്പൊ ഫസ്റ്റത്തെ കാര്യം ഭഗവാൻ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാം. അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ജപിക്കുമ്പോൾ ഭഗവാനും അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും നാവിന്മേൽ നൃത്തം ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതാണ് ഒന്നാമത്തെ കാര്യം പറയാം. ഭഗവാന് വേണ്ടിയിട്ട് മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. നമ്മള് ഭഗവാന് മനസ്സുറപ്പിച്ച് നമുക്ക് എന്തൊക്കെ ഭഗവാന് ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്യാം. നാമം ജപിക്കാം, പ്രസാദം വെക്കാം, നമുക്ക് ഭഗവാന് നിവേദിക്കാൻ വെക്കാം, ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കാം, ഭഗവാന് ഭംഗിയിൽ ഒരുക്കി കൊടുക്കാം, മാല ചാർത്തി കൊടുക്കാം. ഇതൊക്കെ നമുക്ക് എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാന് മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്നുള്ളതാണ് അപ്പൊ ഫസ്റ്റ് ഭക്തിയില് പറയുന്ന ഒന്നാമത്തെ കാര്യം. ഇനി അടുത്തത് എന്താ പറയുന്നത്? അഥ ചിത്തം സമാധാത്തും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമി ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ച് നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇങ്ങനെ മനസ്സുറപ്പിച്ച് ഭഗവാന്റെ നാമം ജപിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യാം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താം. ഒന്നാമത്തെ നമ്മളോട് പറഞ്ഞു എന്താണ്? ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് നമ്മൾ ബുദ്ധിയോട് കൂടി ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ നാമം ജപിക്കുക, കീർത്തനങ്ങൾ, ഇതൊക്കെ നമ്മൾ അതിൽ പെടും. ഇനി അത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, മനസ്സുറപ്പിച്ച് നിനക്കത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താം. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് ഭഗവാനെ പ്രാപിക്കാന്ന് പറയുമ്പോൾ നമുക്കത് എങ്ങനെ സാധിക്കും എന്ന് വെച്ചാല്, നമുക്ക് ഒരു സഹായത്തോടെ, അതായത് ഒരാളുടെ സഹായത്തോടെ, അതായത് ഒരു ഗുരുവിന്റെ സഹായത്തോടു കൂടി നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട്, ഇത് പരിശീലിക്കാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളൊരു ഗുരുവിനെ
ഭക്തിയോഗത്തിന്റെ 2 തരത്തിൽ പറയുന്ന ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. ഒരു ഗുരു എന്ന് വേണമെന്നില്ല, ഒരു മാർഗനിർദ്ദേശം ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു വ്യക്തി, ഒരു ആചാര്യൻ. ആചാര്യനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ മനസ്സിലാക്കുക. ആചാര്യൻ പറയുന്നതനുസരിച്ച് നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ നാമം ജപിക്കാനും അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതനുസരിച്ച് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഗുരുവിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്താം. നമ്മൾ ആ ഗുരു പറയുന്നതനുസരിച്ച് നമ്മളെ ദിനചര്യകൾ ചിട്ടപ്പെടുത്തിയിട്ട് രാവിലെ എഴുന്നേറ്റ് നാമം ജപിക്കുക, ഭഗവാൻ ആരാധിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത് ഇതൊക്കെ നമ്മൾ ചെയ്യുക. അതപ്പോ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യില്ല. നമ്മൾ ആര് പറയുന്നതനുസരിച്ച് ചെയ്യാണ്? ആ ഗുരു പറയുന്നതനുസരിച്ച്. അതായത് നമുക്ക് നിർദ്ദേശം നൽകാനായിട്ട് ഒരു ഗുരുവുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് ആ പറയുന്നതനുസരിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്ത് അതൊക്കെ നമുക്ക് ഭക്തിയിലേക്ക് ഉയർന്നു വരാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ മെത്തേഡ് അത്. ആദ്യത്തെ നമ്മൾ പറഞ്ഞു ഭക്തിയോഗം ഭഗവാനെ മനസ്സിലുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, നാമം ജപിക്കുക, കീർത്തനങ്ങൾ, അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി അത് രണ്ടാമത്തെ പറഞ്ഞു അത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താം. അതിലാണ് ഇത് ചെയ്യേണ്ടത്. നമ്മളൊരു ആചാര്യനെ സമീപിച്ച് ആ ഒരു ആചാര്യന്റെ ഉപദേശപ്രകാരം നിർദ്ദേശപ്രകാരം നമ്മൾ അതിന്റെ എന്താ പറയാ അതിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ദിനചര്യകളൊക്കെ നമ്മുടെ റുട്ടീൻ നമ്മൾ ചിട്ടപ്പെടുത്തിയെടുത്ത് എഴുന്നേറ്റ് നാമം ജപിക്കുന്നു. നമ്മൾ ആദ്യം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി നാമം ജപിക്കുന്നു, ആ ഭഗവാൻ ആരാധന ചെയ്യാം. പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ അത് പറയുന്നതനുസരിച്ച് പ്രസാദം തയ്യാറാക്കുക. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ തുടർച്ചയായിട്ട് ആ നിബന്ധനകൾ അനുസരിച്ച് ചെയ്തു പോകാം. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞത്. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത് എന്ത് പറയാണ്? അപ്പൊ ഇവിടെ നമ്മൾ ഈ പറഞ്ഞത് തന്നെയാണ്. ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തുന്നു. പ്രഭാതത്തിൽ ഉയർന്ന് സ്നാനം ചെയ്യുക, ക്ഷേത്ര ദർശനം, മന്ത്രജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കുക, ശുദ്ധ ഭക്തന്മാരിൽ നിന്ന് ഭാഗവതം ഭഗവത്ഗീത ശ്രവണം. പിന്നെ ഒരു പോയിന്റ് പറഞ്ഞത് ഭക്തന്മാരിൽ നിന്നുള്ള ഭഗവത്ഗീത ശ്രവണം. ഇതൊക്കെ നമ്മളെ ഭക്തിയോഗം ഇതൊക്കെ പരിശീലിച്ചുകൊണ്ട് നമുക്ക് എന്തിലേക്ക് ഉയരാം? നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടാമത്തെ കാര്യം പറഞ്ഞു അല്ലെ. അപ്പൊ ഇനി സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? മാതാജി ഒമ്പതാമത്തെ മാതാജി ആ ശ്ലോകത്തിന്റെ ലൈൻ ഒന്നുകൂടെ കാണിക്കോ? ആ സ്ക്രീൻഷോട്ട് എടുക്കാനാണേ മാതാജി. എടുത്തോ? ഇല്ല, അത് കൃഷ്ണനാ എനിക്ക് വരണത്. മാതാജി ഒന്ന് ചെറുതാക്കണം സ്ക്രീൻ, അപ്പൊ വരും ഫുള്ള്. ഞാൻ മാറ്റണ്ടേ? അല്ലെങ്കിൽ ഞാൻ അതിൽ നോക്കിയാൽ മതി. നമ്മളെ യൂട്യൂബിൽ ഇതന്നെ ഒന്ന് ഒരു മിനിറ്റ്. അതാ പോയി. ഇതന്നെ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ആദ്യത്തിൽ നമ്മൾ പറഞ്ഞു, ഒമ്പതാമത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭക്തിയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് 8ാമത്തിൽ അല്ലെ, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ അതിനാണ് നമ്മൾ നാമജപം, ഭഗവാന് വേണ്ടിയിട്ട് കീർത്തനങ്ങള്, പിന്നെ പ്രസാദം തയ്യാറാക്കുന്നത്, മാല കെട്ടുന്നത്, പൂക്കൾ ശേഖരിക്കുന്നതൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ രാവിലെ ഭഗവത്ഗീത ഭാഗവത പഠനം, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. 1ാമത്തിൽ പറഞ്ഞു അല്ലെ നമ്മൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞു? അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യാൻ പറഞ്ഞു? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട്, അതായത് ഒരു ആചാര്യനെ കണ്ട് ആചാര്യന്റെ ഉപദേശം അനുസരിച്ച് നമ്മൾ ദിനചര്യകൾ ചിട്ടപ്പെടുത്തിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിൽ നമ്മൾ ചെയ്തു പോകാം. അത് 2ാമത്തെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്തത്, ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അടുത്തത് എന്താ പറയണത്? 11, 10 അല്ലേ പറയണ്ടേ? 10 പറയണ്ട്. സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വാപ്സ്യസി. ഇനി ഈ പറഞ്ഞ 2 കാര്യം നിനക്ക് പറ്റില്ലെങ്കിൽ 3ാമത്തെ കാര്യം, ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ ഈ പറഞ്ഞ 2 കാര്യം നിനക്ക് പറ്റില്ല. നാമം ജപിക്കാനും നിനക്ക് പറ്റുന്നില്ല, എനിക്ക് വേണ്ടിയിട്ട് കീർത്തനങ്ങൾ ചെയ്യാനോ, എനിക്ക് പിന്നെന്താണ് കുറെ സേവനങ്ങൾ പറഞ്ഞു അല്ലെ, ഭഗവാന് വേണ്ടിയിട്ട് നിവേദ്യങ്ങൾ ഉണ്ടാക്കാം, ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അതാണ് 3ാമത്തെ പറഞ്ഞത്. അതായത് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ? നമുക്ക്
സമ്പന്നനായ ഒരു വ്യക്തിക്കാണെങ്കിൽ ഭഗവാന് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാം. അങ്ങനെ ഭക്തി ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് സഹായിക്കാം. സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് സഹായിക്കാം. അതാണ് മൂന്നാമത്തെ പറയുന്നത്. ഭക്തി യോഗത്തില് നമുക്ക് ഈ നിബന്ധനകൾ അനുഷ്ഠിക്കാൻ കഴിയില്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാന്ന് പറയുന്നത്. ഇനി അപ്പോ നമ്മൾ എന്താ ചെയ്യണം? അവിടെ നമ്മള് സാമ്പത്തികമായിട്ട് സഹായിച്ചുകൊണ്ട് ഇപ്പൊ അമ്പലം പണിയാൻ സഹായിക്കുന്നു, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുന്നു, പിന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വേറെ എന്തെങ്കിലും സ്ഥാപനങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അതാണ് മൂന്നാമത് പറയുന്നത്. ഇനി അതും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കും. അപ്പൊ അതിനും നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഇല്ല, അത്രയും നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അടുത്തത് എന്ത് പറയാണ്? അടുത്തത് അഥൈദാദപ്യശക്തോസി കർത്തും അത്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. പിന്നെ ഈ പറഞ്ഞതും നിനക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ടൊക്കെ നമുക്ക് ചെയ്യാം, അതൊന്നും പറ്റുന്നില്ല. അപ്പൊ മൂന്നാമത് പറഞ്ഞ കാര്യം നിനക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? നമ്മളെ കർമ്മഫലം ത്യജിക്കുക. നമ്മൾ എന്ത് ചെയ്യണം? കർമ്മത്തിന്റെ ഫലം ത്യജിക്കുക. കർമ്മത്തിന്റെ ഫലം ത്യജിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എന്തിനു വേണ്ടി ചെലവാക്കാം? കൃഷ്ണാവബോധത്തില് താല്പര്യമില്ലാത്തവർ, നമുക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രിക്ക് അല്ലെങ്കിൽ സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ദാനം കൊടുക്കാം. അത് സാമൂഹ്യ സേവനം, സാമുദായിക സേവനം, രാജ്യസേവനം, അതിലൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? പതുക്കെ ആത്മസ്ഥിതനായിട്ട് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് തോന്നാം. അതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിന് മനഃശുദ്ധീകരണ ശക്തി സ്വായത്തമുള്ളത് കൊണ്ട് അതിനെ മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. സാമൂഹിക സേവനം, സാമുദായ സേവനം, രാജ്യസേവനം, രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം, ഇവ കൊണ്ട് ഒരു കാലത്ത് ശുദ്ധ ഭക്തി പൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് വരാം. അപ്പൊ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് എന്തിലേക്ക് നമ്മൾ മാറും? നമ്മൾ ആ ഭഗവത് സേവനത്തിന്റെ നിലയിലേക്ക് നമ്മൾ എത്തും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്ന നാലാമത്തെ കാര്യമാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടത് അല്ലെ. സാമൂഹ്യ സേവനം, സാമുദായ സേവനം, രാജ്യസേവനം, അങ്ങനെ പലതരത്തിലുള്ള ത്യാഗത്തിലൂടെ രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ്? ശുദ്ധ ഭക്തിപൂർവം ഭഗവത് സേവനത്തിലേക്ക് ഉയരാവുന്ന ഒരു നിലയിലേക്ക് നമ്മൾ എത്തും. ഇത് ചെയ്തു വരുമ്പോ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് എന്ത് വരാണ്? നമുക്ക് പരിവർത്തനം സംഭവിക്കും എന്നുള്ളത് 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഇനി ഇതും നിനക്ക് പറ്റുന്നില്ലെങ്കിൽ അടുത്തത് എന്താ പറയുന്നത്? ശ്രേയോ ഹി ജ്ഞാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗാന്തരം. ഇനി അതും നിനക്ക് പരിശീലിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കാൻ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ നിനക്ക് അതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ഇത് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ജ്ഞാനം നേടിക്കഴിഞ്ഞാല് നമുക്ക് എന്ത് വരുവാണ്? ജ്ഞാനം നേടാം. ജ്ഞാനത്തിലൂടെ ധ്യാനത്തിലേക്ക് കടക്കാൻ സാധിക്കും. ധ്യാനത്തിലൂടെ നമുക്ക് ആരെയാണ് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്? പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ 5 കാര്യങ്ങളാണ് ഭക്തിയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. എങ്ങനെയൊക്കെ നമുക്ക് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാമെന്ന് ഭഗവാൻ പറഞ്ഞു. ഫസ്റ്റത്തെ കാര്യം നമ്മളോട് പറഞ്ഞു, ഉറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. നാമജപം ചെയ്തുകൊണ്ടും ഭഗവാന് വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ നാമം ജപിക്കുമ്പോ ഭഗവാനും രാധാറാണിയും നമ്മുടെ നാവുമ്മല് നൃത്തം വെക്കുന്നു നമ്മള് 8ാമത്തേല് പറഞ്ഞു. 9ാമത്തേല് പറഞ്ഞു ഇനി അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറഞ്ഞു. അതായത് ഒരു ആധ്യാത്മിക ഗുരുവിനെ കണ്ടെത്തി അല്ലെങ്കിൽ ഒരു ആചാര്യനെ കണ്ടെത്തി ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ ഒരാൾ നിയന്ത്രിക്കാനുണ്ടാവുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അത് ചെയ്ത് നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അത് 2ാമത്തെ കാര്യം. ഇനി അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം? എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കാം.
എനിക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അമ്പലങ്ങൾ പണിയാൻ, ഓഫീസ് സ്ഥാപനങ്ങൾ പണിയാനായിട്ട് ഒക്കെ നമുക്ക് സഹായിക്കാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനായിട്ട് സഹായിക്കാം. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് സഹായിക്കാം. അപ്പൊ നമ്മള് ഭഗവാനെ കുറിച്ച് പറയുന്ന നമ്മുടെ ക്ലാസ്സുകൾ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? അതായത് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് മറ്റുള്ളവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കാം. ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കാം. അതാണ് മൂന്നാമത് പറയുന്നത്. ഇനി അതും നിനക്ക് ചെയ്യാൻ സമയമില്ല, നിനക്ക് പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യാം? നിന്റെ കർമ്മഫലത്തെ ത്യജിക്കാം. കർമ്മഫലത്തെ ത്യജിക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ കർമ്മം ചെയ്ത് കിട്ടുന്ന ഫലത്തിൽ നിന്ന് നമുക്ക് രാജ്യസേവനത്തിന്, സാമൂഹ്യ സേവനത്തിന്, സാമുദായിക സേവനത്തിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പതുക്കെ എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ഭഗവാനിലേക്ക്, പരമലക്ഷ്യത്തെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആശുപത്രികൾക്ക്, സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ നമുക്ക് സഹായങ്ങൾ ചെയ്യാം. പക്ഷെ അത് എങ്ങനെയുള്ളതായിരിക്കണം? ലക്ഷ്യം എന്തായിരിക്കണം? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുക. അതായത് അത്തരത്തില് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അതായത് സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിയിട്ടുള്ള സ്ഥാപനങ്ങൾക്കല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ജനങ്ങളുടെ നല്ലതിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലായിരിക്കണം അത് ചെയ്യേണ്ടത്. അതും സാധിച്ചില്ലെങ്കിൽ രാഷ്ട്രം എന്താ പറയുന്നത്? ജ്ഞാനം നേടാൻ ശ്രമിക്കുക. കാരണം ജ്ഞാനത്തിലൂടെ നിനക്ക് എന്ത് സാധിക്കും? ധ്യാനിക്കാൻ സാധിക്കും. ധ്യാനത്തിലൂടെ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് എന്തിലേക്ക് ഉയരാൻ സാധിക്കും? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ 5 തരത്തില് ഭഗവാൻ പറഞ്ഞു തന്നു. നമുക്കിത് മനസ്സിലായി എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഇനി അടുത്തതില് ഇനി എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരൻ എന്ന് ഭഗവാൻ, അപ്പൊ ഭക്തിയിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്നാണ് ബാക്കിയുള്ള ശ്ലോകങ്ങളിൽ ഇനി ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മളും നോക്കാം, ഇതിൽ ഏതെങ്കിലും കാറ്റഗറിയിൽ നമുക്ക് വരാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കും ആരാവാൻ സാധിക്കും? ഭഗവാന് പ്രിയപ്പെട്ടവനാകാൻ സാധിക്കും. നമുക്ക് നോക്കാം. അദ്വേഷ്ട സർവഭൂതാന മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോ ബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ, മാത്സര്യ ബുദ്ധി ഇല്ലാതെ, സർവ്വജീവസത്തുകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ, എല്ലാം ഭഗവാന്റെ ആണെന്നുള്ള ബോധത്തോടെ, ഞാനാണെന്നുള്ളൊരു ഭാവമില്ലാതെ, സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിത ആത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? മാത്സര്യ ബുദ്ധി ഇല്ലാതെ, എല്ലാ ജീവാത്മാക്കളുടെയും സുഹൃത്തായിട്ട്, ഒന്നിലും അവകാശബോധമില്ലാതെ, മിഥ്യാഹങ്കാരം ഇല്ലാതെ, സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായിട്ട് സദാ സംതൃപ്തനും നിയന്ത്രിതാത്മാവുമായ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരാണ്. ഭഗവാൻ ഭക്തന് എന്തെങ്കിലും ദുഃഖമോ കുഴപ്പമോ വരുമ്പോ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്ന് അയാൾ കരുതുന്നത്. ഭഗവാന്റെ ക്ഷമാശാലിയായ ഭക്തൻ ഭഗവാന്റെ കാരുണ്യത്തിൽ എന്ത് കൈവരുന്നുണ്ടോ അതുകൊണ്ട് സംതൃപ്തനായിരിക്കും. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ തികഞ്ഞ യോഗിയുമായിരിക്കും. നമ്മൾ പറഞ്ഞ പോയിന്റ്സ് തന്നെ. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? യസ്മാൻ നോദിജതോ ലോകാൻ നോദിജതേചയഃ ഹർഷാമർഷ ഭയോദ്വേഗിർ മുക്തോ യാസാചമേ പ്രിയഃ. ആരാലാണോ ആർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ, അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ ആർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ഒരാളെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നില്ല, പിന്നെ ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ, എല്ലാ സുഖം ദുഃഖം വന്നാലും ഭയം ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കും, ഒരേ ഭാവത്തോടെ ഇരിക്കുന്നവരാരാണോ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഈ 15-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്.
ഇനി അടുത്തതിൽ എന്താ പറയണത്? അനപേക്ഷ സുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങൾക്ക് ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, അതായത് ആരെങ്കിലും സാമ്പത്തികമായിട്ടൊന്നും ആഗ്രഹങ്ങൾ ഇല്ലാത്തത്, പിന്നെ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ അല്ലെ, ഒന്നിനെയും ആശ്രയിക്കുന്നില്ല, പിന്നെ ശുദ്ധനായിട്ടുള്ള വിശുദ്ധനാണ്, നിപുണനാണ്, പിന്നെ ഉത്കണ്ഠ ഉണ്ടാകുന്നില്ല, വ്യഥ ഉണ്ടാകുന്നില്ല, ഇങ്ങനെ ഒന്നുമില്ലാതെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്ത, ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്ത ഒരു ഭക്തൻ, അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഒന്നിനെ കുറിച്ചും ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ കൊട്ടാരത്തിൽ കിടന്നുറങ്ങിയാലും പിന്നെന്താണ് തെരുവിൽ കിടന്നുറങ്ങിയാലും ഒരേപോലെ ആയിരിക്കും ആ ഭക്തന്. ഒരു തരത്തിലും ആഗ്രഹമില്ല, അയ്യോ ഞാനിന്ന് കൊട്ടാരത്തിലാണല്ലോ അല്ലെങ്കിൽ ഞാൻ നാളെ തെരുവിലാണല്ലോ എന്നുള്ളൊരു ചിന്ത ആർക്ക് വരുന്നില്ല? അങ്ങനെയുള്ള ഒരു ഭക്തന് വരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. ഭക്തി സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരെ ഏതൊരു പ്രവർത്തിക്കും ഭക്തൻ ഒരുങ്ങയില്ല. ഒന്നിലും ആഗ്രഹമില്ലാത്തവനും ബാഹ്യമായി ശുദ്ധിയുള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷാപാതം ഇല്ലാത്തവനും മനക്ലേശം ഇല്ലാത്തവനും എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വ ഭാവം വെടിഞ്ഞവനുമായ ഭക്തൻ, അതായത് ഞാൻ എന്ന ഭാവം ഇല്ലാത്തൊരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? യോന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവൻ, സന്തോഷവും ഇല്ല, ദേഷ്യവും ഇല്ല, ദുഃഖവും ഇല്ല, ആഗ്രഹവും ഇല്ല, ശുഭങ്ങളും അശുഭങ്ങളും ത്യജിച്ചവൻ, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അതായത് സന്തോഷവും സങ്കടവും പിന്നെന്താണ് ആഗ്രഹങ്ങളും എല്ലാതും എങ്ങനെയാണ്? ഒരേപോലെയാണ്. ശുഭം അശുഭം എല്ലാം ഒരുപോലെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭക്തൻ ആരാണ്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ എല്ലാത്തിനെയും ഒരേപോലെ നോക്കിക്കാണാം. ഒന്നിനെ കുറിച്ചും പ്രത്യേകമായിട്ടുള്ള അഭിപ്രായങ്ങളില്ല, എല്ലാതും ഒരേപോലെ സമഭാവനയോടെ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. സമാശത്രോച്ച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗാ വിവർജിതഃ തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയേ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിര സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശത്രുക്കളെയും മിത്രങ്ങളെയും ഒരേപോലെ കാണാം. ശത്രുക്കളോട് പെരുമാറുന്ന പോലെ മിത്രങ്ങളോടും പെരുമാറുന്നു. മാനിച്ചാലും അപമാനിച്ചാലും ഒരേപോലെ. ഒരാ വ്യക്തി തന്നെ അപമാനിച്ചാലും മാനിച്ചാലും ഒരേപോലെ. ശീതവും ഉഷ്ണവും, തണുപ്പും ചൂടും ഒരുപോലെ, സുഖവും ദുഃഖവും ഒരുപോലെ. ആദരവ് കാണിച്ചാലും അനാദരവ് കാണിച്ചാലും, യശസ് ദുഷ്കീർത്തി എന്നൊക്കെ ഉണ്ടായി. ഇങ്ങനെ എല്ലാ ദ്വന്ദ്ങ്ങളെയും ഒരേപോലെ കാണാൻ സാധിക്കുന്നവന്. പിന്നെ അസത്ത് സംഘത്തിൽ നിന്നും മുക്തനായിട്ട്, അതായത് ഭൗതികമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് ചിന്തിക്കാത്ത എന്താ പറയാ നമ്മള് അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന്, ഭഗവാനെ കുറിച്ച് ഒട്ടും ആലോചിക്കാത്ത അല്ലെങ്കിൽ ചിന്തിക്കാത്ത ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ടില്ലാത്തവർ, ഭക്തന്മാരല്ലാത്തവരായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കുക. പിന്നെ മൗനിയായിരിക്കുക. പിന്നെന്താണ്? എല്ലാറ്റിനും മുക്തനായിരിക്കുന്ന, പിന്നെ ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനായിരിക്കും. ഒന്നിനും എന്തില്ല? സംതൃപ്തനല്ലാത്തൊരു സ്വഭാവമില്ല. എല്ലാതും എങ്ങനെയായാലും സംതൃപ്തനാണ്. പിന്നെ ഗാർഹിക ബോധം ഉപേക്ഷിച്ചവൻ. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ശത്രു മിത്ര മാനം അപമാനം തണുപ്പ് ചൂട് സുഖം ദുഃഖം ഇതിനൊക്കെ സമഭാവനയോടെ കാണാം. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായിട്ട് സഹായിക്കും. ഇത് തന്നെ പറയണത്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? 20ാമത്തെ ശ്ലോകത്തിലില്ലേ? ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം വായിക്കാം. യേതു ധർമ്മ്യാമൃതാമിതം യഥോക്തം പരിഭാസതേ ശ്രദ്ധാധാന മത്പരമാ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്റെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഈ ഭക്തിയുടെ സേവനം എങ്ങനെയാണെന്ന് പറയണത്?
നാശരഹിതമാണെന്നാ പറഞ്ഞത്. ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തിയുടെ സേവനം. അതിനെ പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമ ലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പൂർണ്ണമായി ഭഗവാനിൽ മുഴുകുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? ഭക്തിയുടെ സേവനം. ഭഗവാനെ പ്രാപിക്കാനും സാക്ഷാത്കാരം നേടാനും നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും. ധർമ്മത്തോട് കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് വിശ്വാസത്തോടെ ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്ന ഭക്തൻ ആരാണ്? ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവനാണ് ഭഗവാന്റെ ഭക്തൻ. ഒരു ഭക്തൻ എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു തന്നു. സേവനം എങ്ങനെയാ ചെയ്യേണ്ടത് നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. ഇങ്ങനെയുള്ള ഭക്തന്മാരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് ഭഗവാൻ ഈ അധ്യായത്തിലൂടെ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. യോഗത്തിൽ പൂർണ്ണത കൈവരിക്കുന്നവരാരാണ്? ഭഗവാനെ വ്യക്തിരൂപത്തിൽ ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരാണ് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത്. അർച്ച വിഗ്രഹം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അംഗീകൃതമായ അംഗീകൃതമായിട്ടുള്ള ഭഗവാന്റെ അവതാരം. അതാണ് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. ഭക്തിയിലൂടെ ഭഗവാനെ എങ്ങനെ പ്രാപിക്കാന്നാണ് 8 മുതൽ 12 വരെ പറയുന്നത്. ഗുരുവിനെ സേവിക്കുക, ഭക്തി യോഗത്തിലൂടെ ഭക്തി എങ്ങനെ പറഞ്ഞത്? ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ച് ബുദ്ധിയെ വികസിപ്പിക്കുക. സേവനം ചെയ്യുക, ജ്ഞാനം നേടുക. പറഞ്ഞു കഴിഞ്ഞ എല്ലാവരും? ഞാനൊന്ന് പറഞ്ഞിട്ട് ഇനി അപ്പൊ എന്താണ് പറയുന്നത്? ഫസ്റ്റ് തന്നെ പറഞ്ഞു മനസ്സ് ഭഗവാനെ അതായത് നാമം ജപിക്കാം, ഭഗവാന് വേണ്ടിയിട്ട് കീർത്തനങ്ങൾ ചൊല്ലാം, മാല കെട്ടാം, പ്രസാദം ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ എന്താണ് നമ്മൾ പറഞ്ഞു, ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. ഇനി അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തി യോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ പറഞ്ഞു. അതായത് എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ കണ്ടെത്തി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗുരു പറയുന്ന പ്രകാരം ചിട്ടയോടുകൂടി ചെയ്ത് നാമം ജപിച്ചുകൊണ്ട് ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പ്രസാദം ഉണ്ടാക്കാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അങ്ങനെ രണ്ടാമത്തേൽ പറഞ്ഞു. ഇനി അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, ഓഫീസ് പണിയാനോ, പിന്നെ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ സ്ഥലം ഭൂമിയൊക്കെ മേടിക്കുക, അമ്പലം പണിയാൻ സഹായിക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് പ്രചരിപ്പിക്കുക. അതായത് ഭഗവാനെ കുറിച്ച് പറയുന്ന ഭഗവാന്റെ എന്താ പറയുക നാമരൂപം ഗുണ ലീലകള് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തുകൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഇനി അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്തത് പറഞ്ഞു കർമ്മത്തിന്റെ ഫലം ത്യജിക്കാനായിട്ട്. നമ്മൾ സാമൂഹ്യ സേവനം, രാജ്യസേവനം എന്നൊക്കെ പറഞ്ഞു അല്ലെ. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? സേവനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ചെയ്ത് നമ്മൾ എന്തിലേക്ക് വരും? ഭക്തിയിലേക്ക് വരും. പക്ഷെ ചെയ്യുമ്പോ എങ്ങനെയായിരിക്കണം? ജനക്ഷേമത്തിന് ഉദ്ദേശിച്ചിട്ടുള്ള സ്ഥാപനങ്ങളായിരിക്കണം. ഇപ്പൊ ആശുപത്രികള്, സാമൂഹ്യ സ്ഥാപനങ്ങൾക്കൊക്കെ സഹായം ചെയ്യുമ്പോ ജനക്ഷേമത്തെ മുൻനിർത്തിയ സ്ഥാപനങ്ങളെ ആയിരിക്കണം നമ്മൾ സഹായിക്കേണ്ടത്. അത് പറഞ്ഞു. ഇനി അതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? ജ്ഞാനം നേടാൻ ശ്രമിക്കുക, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാൻ ശ്രമിക്കുക. അറിവിലൂടെ നമുക്ക് ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കും. അടുത്ത സ്റ്റെപ്പ് ധ്യാനത്തിലൂടെ പരമാത്മാ സാക്ഷാത്കാരം. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 5 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു. ഇനി അടുത്തതൊരു കാര്യം കൂടി ചോദ്യത്തിൽ ഇട്ടിട്ടില്ല. ഭക്തന്മാര്, എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് പറഞ്ഞു. എങ്ങനെയുള്ളവരാണ് ഭക്തന്മാരെന്ന് പറഞ്ഞു, പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞു, കുറെ പോയിന്റുകൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ളത് മുഴുവനും ഭക്തന്മാരെ കുറിച്ചാണ് പറഞ്ഞു. എങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണെന്നാണ് പിന്നെ വരുന്ന ശ്ലോകങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നത് അല്ലെ.
13 തൊട്ട് 20 വരെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? മാത്സര്യ ബുദ്ധി ഇല്ലാത്ത, എല്ലാവരുടെയും സുഹൃത്തായിട്ട്, അവകാശബോധമില്ലാത്ത, മിഥ്യാഹങ്കാരമില്ലാത്ത, സുഖദുഃഖങ്ങൾ സമനിലയിൽ കാണുന്ന ഭക്തൻ. പിന്നെന്താണ്? മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാത്തത്, ഏതൊരവസ്ഥയിലും അസ്വസ്ഥനായി തീരാത്തത്, ഭയദുഃഖങ്ങള്, പിന്നെന്താണ്? ഉത്കണ്ഠകളൊന്നും ഇല്ലാത്തത്, എല്ലാത്തിലും സമചിത്തതയോടെ ഇരിക്കുന്നത്. പിന്നെന്താണ്? ശുദ്ധൻ, നിപുണൻ, ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്ത, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്ത ഭക്തൻ. പിന്നെ സന്തോഷിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല, പിന്നെ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവൻ, ഒന്നിനും ആഗ്രഹങ്ങളൊന്നുമില്ല, ശുഭവും അശുഭമൊക്കെ ഒരുപോലെ കാണുന്നവൻ, ശത്രുക്കളെയും മിത്രങ്ങളെയും സമഭാവനയോടെ കാണുന്നവൻ, മാനാപമാനങ്ങള്, ശീതോഷ്ണങ്ങള്, സുഖദുഃഖങ്ങള്, ആദരവ് അനാദരവ് ഇതിനൊക്കെ ഒരേപോലെ കാണുന്നവൻ. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണെന്ന് പറഞ്ഞു. ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. കാരണം ഭക്തിയുടെ സേവനം ആരാണ് ചെയ്യുന്നത്? നമ്മള് ആത്മാവ് കൊണ്ട്, അല്ലെ? ആത്മാവിനെ സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ആത്മാവ് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അതിന് നാശം സംഭവിക്കുന്നില്ല. അതിങ്ങനെ ശരീരം മാറിയാലും അടുത്ത ജന്മത്തിൽ ചെയ്യുമ്പോഴും നമുക്ക് എന്താണ്? നമ്മൾ പറയുന്നത് എന്താണ്? എവിടെയാണോ നമ്മൾ നിർത്തിയത് അവിടെ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കുന്നു പറഞ്ഞു, അല്ലെ? അത് എന്തുകൊണ്ടാണ് സാധിക്കുന്നത്? അത് ആത്മാവ് കൊണ്ട് ചെയ്യുന്നതാണ്. ആത്മാവിന് സാക്ഷാത്കാരം നേടാനുള്ളതാണ്.